വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് റമദാനൊക്കെ അല്ലേ, അപ്പോൾ അവരുടെ നോമ്പൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അവർക്ക് നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു 6 മണിക്ക് ടൈമിൽ അവർക്ക് നോമ്പ് വീടാനായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്കും ട്രൈ ചെയ്ത് നോക്കാം, ബാക്കി എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കൂടി, ഈ ഐറ്റം എന്ന് പറയുന്നത് ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ബട്ട് ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഹലോ, വെൽക്കം ബാക്ക്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് നോമ്പ് മുറിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു സ്വീറ്റാണ്. അത് നോമ്പ് മുറിക്കാൻ മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ 4 മണിക്കായാലും അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി നമുക്ക് കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും കൂടി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് ഐറ്റമാണ്. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചക്കക്കുരു ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് പറഞ്ഞാലോ. ഇപ്പോൾ കാഷ്നട്ട് വേണം, റവ വേണം, തേങ്ങ വേണം, പിന്നെ ചുക്ക്, ഏലക്ക, ജീരകം, പിന്നെ കാഷ്നട്ട്, പിന്നെ ഡേറ്റ്സ്, പിന്നെ നമ്മുടെ എന്താ പറയുക വെല്ലം മുരിക്കിയത്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ ഇൻഗ്രീഡിയൻറ്റ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് നമുക്ക് ഇതൊക്കെ പൊടിച്ചെടുക്കേണ്ട ഒരു ആവശ്യം. നമ്മുടെ റവ പാനിലേക്ക്, ചൂടായ പാനിലേക്ക് റവ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ചൂടാകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ റവ കുറച്ചിട്ട് നന്നായിട്ട് ചൂടായി കൊടുക്കും. അതായത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടായാൽ മതി. അതിലേക്ക് നമുക്ക് നമ്മുടെ കാഷ്നട്ടും പിന്നെ നമ്മുടെ ചക്കക്കുരു ഇടാം. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ആഡ് ചെയ്യാം. അധികം കോക്കനട്ട് വേണ്ട. അപ്പോൾ അധികം കോക്കനട്ട് ടേസ്റ്റ് ആണ്. ചിലർക്ക് നമുക്ക് കോക്കനട്ട് ടേസ്റ്റ് അധികം ഇഷ്ടപ്പെടില്ല, ചിലവർക്കൊന്നും. കുറച്ച് മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്ത് സാധനം മിക്സിയിലിട്ട് പൊടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കുറച്ച് ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി. ഇത് ഏകദേശം ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആയി കളറായാൽ മതി. ഇപ്പം നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ വറുത്ത പൊടി റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഡേറ്റ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര കുറച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കി കൊടുക്കുക. അതായത് നമുക്ക് ഏകദേശം ഉണ്ട പിടിക്കാനുള്ള ഒരു ടൈറ്റിലേക്ക് ആക്കി കൊടുക്കുക. ഒരു വളരെ ഭയങ്കരമായിട്ട് ലൂസ് ആവാൻ പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് തിക്കാവാനും പാടില്ല. ഒരു സെമി ആയിട്ടുള്ളതിലേക്ക് ആക്കി കൊടുക്കുക. എന്തായാലും നമുക്ക് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ചുക്ക്, ഏലക്ക, ജീരകം ഇട്ട് നമ്മൾ പൊടിച്ചത് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ നോമ്പ് കാലമൊക്കെ അടുത്തുമല്ലോ. അതായത് നമ്മുടെ മുസ്ലിംസിന്റെ റമദാൻ നോമ്പൊക്കെ അടുത്തു. അപ്പോൾ അവർക്കൊക്കെ ഒരു നോമ്പ് വീടലായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്വീറ്റ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്കതെന്നാലും ഇതുള്ളതെല്ലാം നമുക്ക് ബോൾ പിടിച്ചെടുക്കാം.